2028-ലെ ഒളിമ്പിക്സ് വേദിയാകാൻ ശ്രമിക്കുമെന്ന് ഖത്തർ ഒളിമ്പിക്സ് കമ്മിറ്റി സെക്രട്ടറി ജനറൽ ഡോക്ടർ താനി അബ്ദുൾ റഹ്മാൻ അൽകുവാരി. 2022 ലോകകപ്പിന് ശേഷം ഏത് ടൂർണമെന്റ് നടത്താനുമുള്ള അടിസ്ഥാന സൗകര്യം ഖത്തറിനുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കായിക മത്സരങ്ങൾക്കുള്ള ആഗോള ഹബായി ഖത്തർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം 40 രാജ്യാന്തര ടൂർണമെന്റുകൾക്ക് ഖത്തർ ആതിഥേയത്വം വഹിച്ചു. ടൂർണമെന്റിന് വേദിയാകുന്ന മറ്റു രാജ്യങ്ങൾ ഖത്തറിന്റെ സഹായം തേടുന്ന സ്ഥിതിയിലേക്ക് രാജ്യത്തിന്റെ സംഘാടന പരിചയം വളർന്നു. ഖത്തറിന്റെ കായിക നേട്ടങ്ങൾക്ക് അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റ് ഷെയ്ഖ് ജുവാൻ ബിൻ ഹമദ് അൽത്താനിയും വലിയ പിന്തുണയാണ് നൽകി വരുന്നത്. അടുത്ത വർഷം റിയോ ഒളിമ്പിക്സിൽ ഖത്തർ പങ്കെടുക്കുന്നത് വലിയ പ്രതീക്ഷയോടെയാണ്. ഇത്തവണത്തെ ഒളിമ്പിക്സിന് ഖത്തറിൽ നിന്ന് ഇതുവരെ 34 താരങ്ങൾ യോഗ്യത നേടിക്കഴിഞ്ഞു. കൂടുതൽ മെഡൽ നേട്ടമാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. വർഷം മുഴുവൻ വിവിധ കായിക മത്സരങ്ങൾ നടത്തി രാജ്യത്തെ ജനങ്ങളെ കൂടുതൽ കായിക ആഭിമുഖ്യമുള്ളവരാക്കി മാറ്റുകയാണ് രാജ്യത്തിന്റെ ലക്ഷ്യം. GCC കായിക മേഖലയിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി സ്പോർട്സ് കോർട്ട് വൈകാതെ ദോഹയിൽ പ്രവർത്തനം ആരംഭിക്കും. ഒളിമ്പിക് കമ്മിറ്റികൾ തമ്മിലുള്ള തർക്കങ്ങളും ഇവിടെയാണ് പരിഹരിക്കുക. അസോസിയേഷൻ ഓഫ് നാഷണൽ ഒളിമ്പിക് കമ്മിറ്റി യോഗത്തിനും ഈ വർഷം ഖത്തർ വേദിയാകും. 2018-ലെ ലോക ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പ്, ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ്, 2019-ലെ ലോക ബൌളിംഗ് ചാമ്പ്യൻഷിപ്പ്, 2022-ലെ ഫിഫ ലോകകപ്പ്, 2023-ലെ ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയവയാണ് ഖത്തറിൽ ഇനി നടക്കാനുള്ള പ്രധാന ടൂർണമെന്റുകൾ. മനോരമ ന്യൂസ്, ദോഹ.